കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരൂർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുക്തം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി പാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. 12ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം. ആ അധ്യായത്തില് 29ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് എടുക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിലും എന്താണ് നമ്മൾ പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവിന്റെ ഗുണങ്ങളെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത് അല്ലെ. ബ്രാഹ്മണര് പറഞ്ഞത് തന്നെയാണ് ഇന്നലത്തെ ശ്ലോകത്തിലും നമ്മൾ കണ്ടത്. എന്തൊക്കെയാണ് ഇന്നലെ കണ്ടത്? മുനിശ്രേഷ്ഠനായ വ്യാസപുത്രനിൽ നിന്നും 28ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞതാണ് അല്ലെ. മുനിശ്രേഷ്ഠനായ വ്യാസപുത്രൻ നിന്നും യുക്തമായ ആത്മജ്ഞാനത്തെ കുറിച്ച് സർവവിധ ഭൗതിക ഒരുവന് ഭൗതിക ആസക്തിയിൽ നിന്ന് സ്വാതന്ത്രനാകാൻ അങ്ങനെ നിർഭയ ശ്രീ ഭഗവത് നമുക്ക് ഉത്കണ്ഠയുടെ ഗുണങ്ങളും ഭൗതികമായി അതിൽ നിന്ന് ആത്മീയതയിലേക്ക് മാറാൻ അവസരം നൽകുന്നു. അതായത് മുനിശ്രേഷ്ഠനായിട്ടുള്ള വ്യാസ മഹർഷിയുടെ മകനായിട്ടുള്ള ആരാണ്? സുഖദേവ മഹർഷിയിൽ നിന്ന് ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം ഭൗതികമായ ആസക്തികളൊക്കെ പരിത്യജിച്ച് നിർഭയമായ ജീവിതം, ഭയമില്ലാത്ത ജീവിതം നമുക്ക് എപ്പോഴാണ് കിട്ടുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോ അതിന് സാധിച്ചു എന്ന് കണ്ടു. അതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഈ ബ്രാഹ്മണപുത്രൻ ഒരു ബ്രാഹ്മണപുത്രനാൽ നിയോഗിക്കപ്പെട്ട തർശന ദംശനം കൊണ്ട് മരണം സംഭവിക്കുമെന്നും ശ്രമിച്ച ശേഷം ഭൗതികതയിനായി ഭഗവാനെ സ്വയം അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. അഭയം പ്രാപിക്കും എന്നുള്ളതും മനസ്സിലായി അല്ലെ. നമ്മ അതുവരെ 2 ശ്ലോകം നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് 36 ശ്ലോകം ഉള്ളത്. 29. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. ഇതി രാജ്ഞമുപാദിശ്യ വിപ്രാജാത കോവിദ ലബ്ധാപചിതയാ സർവേ പ്രതിജഗ്മു സ്വകാൻ ഗൃഹാൻ. ഇതി രാജ്ഞ ഉപാദിശ്യ വിപ്രാജാതക കോവിദഃ ലബ്ധാപചിതയാ സർവേ പ്രതിജഗ്മു സ്വകാൻ ഗൃഹാൻ. ചൊല്ലാം.
നമോ ഭഗവതേ വാസുദേവായ. വിപ്രജാതക കോവിദാഃ സർവേ പ്രജാതക കോവിദാഃ അവിപ്രജാതക കോവിദാഃ ഭജതയാ സർവേ മോസുഖാൻ ഗൃഹാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ഇപ്രകാരം രാജ്ഞി രാജാവിനോട് ഉപദേശിച്ച ഉപദേശം നൽകിയ ശേഷം വിപ്ര വേദങ്ങളിൽ നിപുണരായവർ ജാതക കോവിദ ജ്യോതിഷത്തിലും ജാത സംസ്കാര കർമ്മത്തിലും വിദഗ്ധരായവർ ലബ്ധ അപചിതയ ധാരാളമായി പ്രതിഫലം ലഭിച്ചവർ സർവേ അവരെല്ലാം പ്രതിജഗ്മു മടങ്ങിപ്പോയി സോക്കാൻ അവരവരുടെ ഗൃഹാൻ ഭവനങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്രകാരം ജ്യോതിഷജ്ഞാനത്തിലും ജാത സംസ്കാരത്തിലും നിപുണരായവർ ശിശുവിന്റെ ഭാവിയെ സംബന്ധിച്ച് രാജാവ് യുധിഷ്ഠിരന് വിവരണങ്ങൾ നൽകി. അനന്തരം ധാരാളമായി പ്രതിഫലം നൽകപ്പെട്ട അവർ അവരവരുടെ ഭവനങ്ങളിലേക്ക് യാത്രയായി. അപ്പോ ഇപ്രകാരം ജ്യോതിഷജ്ഞാനത്തിലും ജാത സംസ്കാര കർമ്മത്തിലും നിപുണരായവര് ഈ ശിശുവിനെ കുറിച്ച് ഭാവിയെ സംബന്ധിച്ച് രാജാവ് യുധിഷ്ഠിര മഹാരാജാവിന് വിവരണങ്ങളെല്ലാം നൽകിയതിനു ശേഷം അവർ കുറെ സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ച് സ്വന്തം ഭവനങ്ങളിലേക്ക് യാത്രയായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതികവും ആത്മീയവുമായ ജ്ഞാനത്തിന്റെ ഖജനാവാണ് വേദങ്ങൾ. എന്നാൽ അത്തരം ജ്ഞാനം ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയെ ലക്ഷ്യമാക്കിയാകുന്നു. അപ്പൊ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഉള്ള ജ്ഞാനത്തിന്റെ ഖജനാവാണെന്ത് വേദങ്ങൾ എന്ന് പറയുന്നത്. ആത്മീയ ജ്ഞാനമുണ്ട്, ഭൗതികമായ ജ്ഞാനവും വേദങ്ങളിലുണ്ട്. എന്നാൽ ഇത്തരം ജ്ഞാനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണോ? ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ജ്ഞാനങ്ങൾ. അന്യഥ ഈ എല്ലാ വിധത്തിലും സംസ്കാര സമ്പന്നരായ ജനങ്ങളുടെ വഴികാട്ടിയാണ് വേദങ്ങൾ. അപ്പൊ അതെന്താണ്, എല്ലാ വിധത്തിലും ഏത് രീതിയിലും നോക്കിയാലും സംസ്കാര സമ്പന്നരായ ഒരു ജനത്തിന്റെ വഴികാട്ടിയായിട്ടാണ് എന്തിനെ പറയുന്നത്, വേദങ്ങളെ പറയുന്നത്. മനുഷ്യജന്മം എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള ഒരു സുവർണ അവസരമാണ്. ആകയാൽ ഭൗതിക ആവശ്യങ്ങളുടെയും ആത്മീയ മോക്ഷത്തിന്റെയും കാര്യങ്ങളിൽ മനുഷ്യജീവിതം വേദജ്ഞാനത്താൽ യുക്തമായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോ മനുഷ്യജീവിതം എന്ന് പറയുന്നത് തന്നെ ഭൗതികമായ ക്ലേശങ്ങൾ എല്ലാത്തിൽ നിന്നും മുക്തി നേടാനുള്ള ഒരു സുവർണ അവസരമായിട്ടാണ് എന്തിനെ കാണേണ്ടത്, മനുഷ്യജന്മത്തെ കാണേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുടെയും ആത്മീയ മോക്ഷത്തിന്റെയും കാര്യങ്ങളിൽ ശരിയായ രീതിയിൽ മാർഗനിർദ്ദേശം നൽകപ്പെട്ടിരിക്കുന്നതാണ് എന്ത്, വേദങ്ങളിലൂടെ. വേദജ്ഞാനത്തിലൂടെ ശരിയായ രീതിയിലുള്ള മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതാണിത്. വേദജ്ഞാനത്തിനായി സവിശേഷമായി പ്രതിജ്ഞാർപ്പിതമാരായ വിശേഷ ദീക്ഷണാശാലികളായ വ്യക്തികളെ വിപ്ര അഥവാ വേദജ്ഞാന ബിരുദധാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഈ വേദജ്ഞാനം എന്താ പറയാ, വേദജ്ഞാനത്തിനായിട്ട് സവിശേഷമായിട്ട് പ്രതിജ്ഞാർപ്പിതരായിട്ടുള്ള വിശേഷ ദീക്ഷണാശാലികളായ വ്യക്തികൾ, അതായത് നമുക്ക് ഈ വേദജ്ഞാനം പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ അത് മനസ്സിലാക്കി തരുന്ന, അതിനോടുകൂടി കൂടുതൽ അതിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള അത്തരത്തിലുള്ള ദീക്ഷണാശാലികളായിട്ടുള്ള വ്യക്തികളെയാണ് ഒന്നുകിൽ വിപ്ര അല്ലെങ്കിൽ വേദജ്ഞാന ബിരുദധാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. വേദങ്ങളിൽ വിഭിന്നങ്ങളായ വിജ്ഞാന ശാഖകളുണ്ട്. അവയിൽ ജ്യോതിഷവും രോഗനിർണയ ശാസ്ത്രവും സാധാരണക്കാരന് അത്യന്താപേക്ഷിതമായ രണ്ട് പ്രമുഖ ശാഖകളാകുന്നു. അതുകൊണ്ട് പൊതുവെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ബുദ്ധിശാലികളായ വ്യക്തികൾ സമൂഹത്തിന് വഴികാട്ടുവാനായി വേദജ്ഞാനത്തിന്റെ വിവിധ ശാഖകളെല്ലാം അഭ്യസിച്ചു. ആയോധന വിദ്യ, അതായത് ധനുർവേദം പോലും അത്തരം ബുദ്ധിമാന്മാരായ വ്യക്തികൾ അഭ്യസിച്ചിരുന്നു. ദ്രോണാചാര്യരെയും കൃപാചാര്യരെയും പോലുള്ള വിപ്രർ ഈ ജ്ഞാനം അഭ്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ രോഗനിർണയവും സാധാരണക്കാരൻ അത്യാവശ്യമായിട്ടുള്ളതാണ് ജ്യോതിഷവും രോഗനിർണയവും. അത് അത്യന്താപേക്ഷിതമായിട്ടുള്ള രണ്ട് ശാഖകളാണ്. എല്ലാതും ഇതെന്തിൽ വരുന്നതാണ്, വേദപഠനത്തില് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന 4 വിഭാഗത്തിൽ ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്ന ബുദ്ധിശാലികളായിട്ടുള്ള വ്യക്തികള് സമൂഹത്തിന് വഴികാട്ടാൻ വേണ്ടിയിട്ട് വേദജ്ഞാനത്തിന്റെ വിവിധ ശാഖകളെല്ലാം അഭ്യസിച്ചു. മാത്രമല്ല ആയോധന വിദ്യ, ധനുർവേദം പോലും അത്തരം ബുദ്ധിമാന്മാരായിട്ട് വ്യക്തികൾ അഭ്യസിച്ചിരുന്നു. അത്
ദ്രോണാചാര്യൻ, കൃപാചാര്യൻ പോലുള്ള തരത്തിലുള്ള വ്യക്തികൾ അഭ്യസിച്ച് മറ്റുള്ളവർക്ക് അഭ്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ പ്രതിപാദിപ്പിച്ചിരിക്കുന്ന വിപ്രൻ എന്ന പദം സാരവത്തായതാണ്. വിപ്രരും ബ്രാഹ്മണരും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ വിപ്രൻ എന്ന് പറഞ്ഞൊരു പദത്തിന് ചെറിയ വ്യത്യാസം പറയുന്നുണ്ട് ബ്രാഹ്മണരും വിപ്രരും തമ്മില്. കർമ്മകാണ്ഡത്തിൽ അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് വിപ്രർ. വിപ്രർ എന്ന് പറയുന്നത് കർമ്മകാണ്ഡം അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് ആര്? വിപ്രർ എന്ന് പറയുന്നത്. ഭൗതിക ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് അവരിൽ നിന്നും ലഭിക്കുന്നു. എന്നാൽ അതീന്ദ്രിയതയെ സംബന്ധിച്ച അജ്ഞാനത്തിൽ നിപുണരായവരാണ് ബ്രാഹ്മണർ. ഇപ്പൊ ഭൗതിക ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് അവരിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ അതീന്ദ്രിയെ സംബന്ധിച്ച ആത്മജ്ഞാനത്തിൽ നിപുണരായതാണ് ആര്? ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ഈ വിജ്ഞാന ശാഖയെ ജ്ഞാനകാന്ഡം എന്ന് വിളിക്കുന്നു. ഇതിനുപരിയാണ് ഉപാസനാകാന്ഡം. ഉപാസനാകാന്ഡത്തിന്റെ പരിപൂർണത വിഷ്ണു ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലാകുന്നു. അപ്രകാരം പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ ബ്രാഹ്മണരെ വൈഷ്ണവരെന്ന് വിശേഷിപ്പിക്കുന്നു. വിവിധ ആരാധനാ രീതികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് വിഷ്ണു ആരാധനയാകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന വിപ്രൻ എന്ന പദം സാരവത്തായിട്ട് പറയാണ്. അപ്പൊ വിപ്രരും ബ്രാഹ്മണരും തമ്മിലുള്ള വ്യത്യാസം പറയാണ്. വിപ്രർ എന്ന് പറയുന്നത് കർമ്മകാണ്ഡത്തിൽ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് വിപ്രര്. അവരെന്താ ഭൗതിക ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് അവരിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ ഭൗതിക ജീവിതത്തില് നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നത് ആരാണ്? സമൂഹത്തിന് നൽകുന്നത് വിപ്രരാണ്. എന്നാൽ അതീന്ദ്രിയതയെ കുറിച്ചുള്ള ജ്ഞാനം അതിൽ നിപുണരായിട്ടുള്ളവരാണ് ബ്രാഹ്മണന്മാര്. ഈ വിജ്ഞാന ശാഖയെ ജ്ഞാനകാന്ഡം എന്ന് വിളിക്കുന്നു. ഇതിന്റെ മുകളിലാണ് എന്ത്? ഉപാസനാകാന്ഡം എന്ന് പറയുന്നത്. ഉപാസനാകാന്ഡത്തിന്റെ പരിപൂർണത എന്താണ്? ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തിയുത സേവനത്തിലാകുന്നു പരിപൂർണത. അപ്രകാരം പരിപൂർണതയിൽ എത്തിച്ചേരുമ്പോൾ ഒരു ബ്രാഹ്മണൻ ആരായിട്ട് മാറും? വൈഷ്ണവനായിട്ട് മാറും. എങ്ങനെ? ഒരു ബ്രാഹ്മണൻ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വൈഷ്ണവനായിട്ട് മാറും. അതിന്റെ പരിപൂർണതയിൽ എത്തുമ്പോൾ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങിയ ആ ബ്രാഹ്മണൻ വൈഷ്ണവനായിട്ട് മാറും. വിവിധ രീതികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് വിഷ്ണു ആരാധനയാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നതാണ്. ഉത്കൃഷ്ടമായ ബ്രാഹ്മണർ ആ ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായ വൈഷ്ണവരാകുന്നു. അപ്പൊ ഒരു ഉത്കൃഷ്ടനായ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്, അപ്പൊ ബ്രാഹ്മണനേക്കാളും മുകളിലാണ് ആര്? വൈഷ്ണവര്. അപ്പോൾ ഒരു ഉത്കൃഷ്ടനായ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായ വൈഷ്ണവരാണ് ആര്? വൈഷ്ണവരാകും. അതാണ് ഈ ഉത്കൃഷ്ടരായ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ആകയാൽ ഭക്തിയുത സേവന ശാസ്ത്രമായ ശ്രീമദ് ഭാഗവതം വൈഷ്ണവർക്ക് അത്യന്തം പ്രിയപ്പെട്ടതാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വൈഷ്ണവർക്ക് പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടതാണ് ഭക്തിയുത സേവന ശാസ്ത്രമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം. കാരണം അത് ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ കുറിച്ച് മാത്രം, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ വിശദമാക്കിയതുപോലെ വേദജ്ഞാനത്തിന്റെ പരിപക്വമായ ഫലം. അപ്പൊ ഭാഗവതത്തിൽ ആദ്യം തന്നെ പറയണ്ടല്ലേ, വേദജ്ഞാനത്തിന്റെ പരിപക്വ ഫലമാണിത്. പിന്നെ കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം എന്നീ 3 കാണ്ഡങ്ങളെക്കാളും ഉത്കൃഷ്ടമായ ശ്രദ്ധാവിഷയമാകുന്നു ശ്രീമദ് ഭാഗവതം. അപ്പൊ പരിപക്വ ഫലം, പിന്നെ എന്താ പറയണത്? കർമ്മകാന്ഡം, ഉപാസനാകാന്ഡം, ജ്ഞാനകാന്ഡം. ഈ ജ്ഞാനകാന്ഡം ഈ 3 കാണ്ഡങ്ങളെക്കാളും ഉത്കൃഷ്ടമായ ശ്രദ്ധാവിഷയമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. കർമ്മകാന്ഡത്തിൽ വൈദഗ്ധ്യമുള്ളവരിൽ വെച്ച് ജാതക നിപുണരായ വിപ്രൻ നല്ല ജ്യോതിഷികളാകുന്നു. അവർക്ക് ജനന സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രഹനിലയുടെ ഗണനങ്ങളാൽ ഒരു നവജാത ശിശുവിന്റെ ഭാവി പ്രവർത്തികൾ പ്രവചിക്കാൻ കഴിയുമായിരുന്നു. അത്തരം നിപുണരായ ജാതക വിപ്രർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനന സമയത്ത് സന്നിഹിതരായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹനായ മഹാരാജാവ് യുധിഷ്ഠിരൻ ആ വിപ്രർക്ക് യഥേഷ്ടം സ്വർണവും ഭൂമിയും ഗ്രാമങ്ങളും ധാന്യങ്ങളും ഗോക്കളും ഉൾപ്പെടെ നിത്യജീവിതത്തിനുതകുന്ന മറ്റു വിലപ്പെട്ട പാരിതോഷികങ്ങളും നൽകി. സാമൂഹ്യ ഘടനയിൽ അത്തരം വിപ്രർ ആവശ്യമാണെന്ന് മാത്രമല്ല, വേദവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതനുസരിച്ച് അവരുടെ സുഖകരമായ പരിപാലനം സർക്കാരിന്റെ ചുമതലയുമാണ്. അത്തരം നിപുണരായ വിപ്രർക്ക് സർക്കാരിൽ നിന്ന് നല്ല രീതിയിൽ ആവശ്യ വസ്തുക്കൾ പ്രതിഫലമായി ലഭിക്കുന്നത് കൊണ്ട് സാമാന്യ ജനങ്ങൾക്കായി സൗജന്യ സേവനം അനുഷ്ഠിക്കുവാനും സാധിച്ചിരുന്നു. അപ്രകാരം ഈ വേദവിജ്ഞാന ശാഖയുടെ സേവനം എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇവിടെ പറയുന്നത് കർമ്മകാന്ഡത്തിൽ വൈദഗ്ധ്യമുള്ളവരിൽ വെച്ച് ജാതക നിപുണരായ വിപ്രർ നല്ല ജ്യോതിഷികളായിരുന്നു. ഇപ്പൊ ജാതകം
നിപുണരായിട്ടുള്ളവര് നല്ല ജ്യോതിഷികളാണ്. അവർക്ക് ജനന സമയത്തിന്റെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രഹനിലയുടെ ഗണനങ്ങളാൽ ഒരു നവജാത ശിശുവിന്റെ ഭാവി പ്രവർത്തികൾ പ്രവചിക്കാനായിട്ട് കഴിയുമായിരുന്നു. അത്തരം നിപുണരായ ജാതക വിപ്രർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനന സമയത്തും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹനായിട്ടുള്ള മഹാരാജാവ് യുധിഷ്ഠിരൻ ഇത്തരത്തിലുള്ള വിപ്രർക്ക് യഥേഷ്ടം സ്വർണവും ഭൂമിയും ഗ്രാമങ്ങളും ധാന്യങ്ങളും ഗോക്കളും ഉൾപ്പെടെ ജീവിത ആവശ്യത്തിനായി ഉതകുന്ന എല്ലാ വിലപ്പെട്ട പാരിതോഷികങ്ങളൊക്കെ നൽകി. സാമൂഹ്യ ഘടനയിൽ അത്തരം വിപ്ര അത്യാവശ്യമാണ്. എല്ലാവർക്കും ഇത്തരത്തിലുള്ള വിപ്രമാരെ നമ്മളെ സമൂഹത്തിൽ ആവശ്യമാണ്. മാത്രമല്ല വേദവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതനുസരിച്ച് അവരുടെ സുഖകരമായ പരിപാലനം സർക്കാരിന്റെ ചുമതലയാണ്. അപ്പൊ വേദവിധാനത്തിൽ രൂപകൽപ്പന ചെയ്യുന്നതനുസരിച്ച് തന്നെ ഇവരെ പരിപാലിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. അത്തരം നിപുണരായ വിപ്രർക്ക് സർക്കാരിൽ നിന്നും നല്ല രീതിയിൽ ആവശ്യ വസ്തുക്കൾ പ്രതിഫലമായി ലഭിക്കുന്നത് കൊണ്ട് സാമാന്യ ജനങ്ങൾക്കായി സൗജന്യ സേവനം അനുഷ്ഠിക്കാനും സാധിച്ചിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇവരൊക്കെ. സമൂഹത്തില് അവിടെ പറഞ്ഞു, ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ വിപ്രം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറഞ്ഞു. കർമ്മകാണ്ഡത്തില് ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായിട്ടുണ്ട്. അപ്പൊ ഭൗതിക ജീവിതങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് നൽകുന്നവരാണ് വിപ്രന്മാര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ സർക്കാരിൽ നിന്ന് പ്രതിഫലമായി കൊടുക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെന്താണ് സാമാന്യ ജനങ്ങൾക്കായിട്ട് സൗജന്യ സേവനം അനുഷ്ഠിക്കാനും അവർക്ക് സാധിച്ചിരുന്നു. അപ്രകാരം ഈ വേദവിജ്ഞാന ശാഖയുടെ സേവനം എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്ന വിധത്തിലുള്ളതും ആയിരുന്നു. ശ്ലോകം 30. സ ഏഷ ലോകെ വിഖ്യാത പരീക്ഷീദിതി യത് പ്രഭുഃ പൂർവം ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷിഹ. സ ഏഷ ലോകെ വിഖ്യാത പരീക്ഷീദിതി യത് പ്രഭുഃ പൂർവം ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷിഹ. ചൊല്ലിക്കൊള്ളൂ. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല മാതാജി, മ്യൂട്ടിലാണ്. മാതാജി മ്യൂട്ടിലായിരുന്നു. അദ്ദേഹം ഏഷ ഈ ലോകെ ലോകം വിഖ്യാതൻ പരീക്ഷിക്കുന്നവൻ ഇതി ഇപ്രകാരം ഏത് പ്രഭു അല്ലയോ എന്റെ രാജാവേ പൂർവം മുമ്പ് ദൃഷ്ടം ദർശിച്ചത് അനുധ്യായൻ സദാ പരിചിന്തിച്ച് പരീക്ഷേത സൂക്ഷ്മ നിരീക്ഷണം നടത്തും നരേഷു ഓരോ മനുഷ്യനിലും ഇഹ ഇവിടെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ജനനത്തിന് മുമ്പ് താൻ ദർശിച്ച ആ വ്യക്തിത്വത്തെ അന്വേഷിച്ച് എല്ലാ മനുഷ്യരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിൽ വ്യാപൃതനായി തീരുമെന്നതിനാൽ ഈ ശിശു പരീക്ഷിത്ത് അല്ലെങ്കിൽ പരിശോധകൻ എന്ന നാമധേയത്താൽ ലോകത്തിൽ പരീക്ഷിത്ത് എന്ന് വെച്ചാൽ പരിശോധകൻ എന്ന നാമധേയത്താൽ ലോകത്തിൽ വിഖ്യാതനായി തീരും. അപ്രകാരം ഇവൻ സദാ അദ്ദേഹത്തെ പരിചിന്തിക്കുന്നവനുമായി തീരും. അപ്പൊ ഈ ശിശുവിന്റെ കുറിച്ച് പറയാണ്. ഇപ്പൊ ശിശു എങ്ങനെയായിരിക്കും? എല്ലാ മനുഷ്യരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് കൊണ്ട് ഈ ശിശുവിനെ പരീക്ഷിത്ത് എന്നാണ് പറയുന്നത്. ലോകത്തിലെല്ലാവരും പരീക്ഷിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. വിഖ്യാതനായി തീരും ഇദ്ദേഹം. അതുകൊണ്ട് അങ്ങനെ അദ്ദേഹം ഇപ്രകാരം സദാ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവനായി തീരും. അപ്പൊ ജനനത്തിന് മുമ്പ് തന്നെ താൻ ദർശിച്ച ആ വ്യക്തിത്വത്തെ അന്വേഷിച്ച് എല്ലാ മനുഷ്യരിലും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് കൊണ്ട് ഈ ശിശുവിന്റെ പേര് എങ്ങനെയായിരിക്കും? പരീക്ഷിത്ത് എന്നായിരിക്കും വരുന്നത്.
ലോകത്തിൽ അങ്ങനെയായിരിക്കും വിഖ്യാതനായി തീരുന്നതും. അപ്രകാരം അദ്ദേഹം ഭഗവാനെ പരിചിന്തിക്കുന്നവനായി തീരും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ധാരണ പതിയത്തക്ക വിധം ഭാഗ്യവാനായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. ആകയാൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തനം സദാ അദ്ദേഹത്തിൽ അന്തർലീനമായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ മുദ്രണം ഒരിക്കൽ മനസ്സിൽ ദൃഢമായി പതിയാൻ ഇടയായാൽ പിന്നെ ഏതു സാഹചര്യത്തിലായാലും ശരി ഒരുവൻ അദ്ദേഹത്തെ വിസ്മരിക്കാൻ കഴിയുകയില്ല. മാതൃഗർഭത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ശിശുവായ പരീക്ഷിത്ത് താൻ മാതൃഗർഭത്തിൽ ആദ്യം ദർശിച്ച അതേ വ്യക്തിത്വമാണോ എന്നറിയാൻ എല്ലാവരെയും സൂക്ഷ്മ പരിശോധന ചെയ്യുന്നത് ശീലമാക്കിയിരുന്നു. എന്നാൽ ആരും ഭഗവാന് തുല്യമോ അല്ലെങ്കിൽ ഭഗവാനേക്കാൾ അധികമോ ആകർഷകരായിരുന്നില്ല. ആകയാൽ അദ്ദേഹം ആരെയും അംഗീകരിച്ചില്ല. എന്നാൽ അത്തരം സൂക്ഷ്മ പരീക്ഷണത്തിലൂടെ ഭഗവാൻ സദാ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്രകാരം സ്മരണത്തിലൂടെ ഭക്തിയുടെ സേവനത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് സദാ നിരതനായിരുന്നു. ഇവിടെ മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ധാരണ പതിയത്തക്ക വിധം ഭാഗ്യവാനായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് പറഞ്ഞ ഭഗവാനെ കുറിച്ചുള്ള ചിന്തനത്തില് സദാ അന്തർലീനമായിരുന്നു. പരീക്ഷിത്ത് മഹാരാജ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ മുദ്രണം ഒരിക്കലും മനസ്സിൽ ദൃഢമായി പതിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലായാലും ഒരിക്കലും ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ വിസ്മരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം ആദ്യം ദർശിച്ച ആ വ്യക്തിത്വമാണ് എന്നറിയാനായിട്ട് എല്ലാവരെയും സൂക്ഷ്മ പരിശോധന നടത്തുന്നത് ശീലമാക്കിയിരുന്നു. പക്ഷെ ആരെയും ഭഗവാന് തുല്യമായിട്ടോ ഭഗവാനേക്കാൾ അധികമായിട്ടോ ആരെയും ആകർഷകമായ രീതിയിൽ ആർക്ക് കാണാൻ സാധിച്ചില്ല, പരീക്ഷത്തിന് കാണാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആരെയും അദ്ദേഹം അംഗീകരിച്ചതുമില്ല. എന്നാൽ അത്തരം സൂക്ഷ്മ പരീക്ഷണത്തിലൂടെ ഭഗവാൻ സദാ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്രകാരം സ്മരണത്തിലൂടെ ഭക്തിയുടെ സേവനത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് സദാ നിരതനായിരുന്നു. അപ്പൊ നമ്മള് പരീക്ഷിത്ത് മഹാരാജാവിന്റെ നവവിധ ഭക്തിയിൽ ഉദാഹരണം പരീക്ഷത്തിന് നമ്മൾ എന്തിലാ പറയണത്, ശ്രവണത്തിലാണ് അല്ലെ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാണ് സ്മരണത്തിലൂടെയും ഭഗവാൻ ഭക്തിയുടെ സേവനത്തില് പരീക്ഷിത്ത് മഹാരാജാവ് സദാ നിരതനായിരുന്നു. ശൈശവാരംഭത്തിൽ തന്നെ ഭഗവാന്റെ ധാരണ പതിച്ചു നൽകി കഴിഞ്ഞാൽ ഏതൊരു ശിശുവും തീർച്ചയായും പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഭഗവത് ഭക്തനായി തീരുമെന്ന് ശ്രീല ജീവഗോസ്വാമി ഇതിനോടനുബന്ധമായി പ്രസ്താവിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ള അവസരം ലഭിക്കത്തക്ക വിധം ഭാഗ്യവാനല്ല ഒരാളെങ്കിൽ പോലും അവന്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പക്ഷം അവനെ ഭാഗ്യവാനാക്കി തീർക്കാനായിട്ട് സാധ്യമാകുന്നു. ഇതിനോടനുബന്ധിച്ച് എന്റെ സ്വന്തം ജീവിതത്തിൽ തന്നെ ഒരു പ്രായോഗിക ദൃഷ്ടാന്തമുണ്ട്. എന്റെ പിതാവ് ഒരു പരിശുദ്ധ ഭഗവത് ഭക്തനായിരുന്നു. ഇവിടെ ശൈശവാരംഭത്തിൽ തന്നെ ഭഗവാന്റെ ധാരണ പതിച്ചു കഴിഞ്ഞാല് ഏതൊരു ശിശുവും ആരായിട്ട് മാറും, ഈ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ തന്നെ ഒരു മഹാഭക്തനായി തീരുമെന്ന് ജീവഗോസ്വാമി ഇതിനോടനുബന്ധിക്കുന്നുണ്ട്. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ള ഒരു അവസരം ലഭിക്കത്തക്ക വിധം ഭാഗ്യവാനല്ല ഒരാളെങ്കിൽ പോലും എല്ലാവർക്കും പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഒരു ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യം ഇല്ലെങ്കിൽ പോലും മാതാപിതാക്കൾ വിചാരിക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കുമെന്നാ പറയുന്നത്, ആഗ്രഹിക്കുന്ന പക്ഷം അവനെ അങ്ങനെ ഒരു ഭാഗ്യവാനാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ അതിനോടനുബന്ധിച്ച് സ്വന്തം ജീവിതത്തില് ഒരു പ്രായോഗിക ദൃഷ്ടാന്തമാണ് ആര് പറയുന്നത്, ശ്രീല പ്രഭുപാദർ പറയുന്നത് എന്റെ പിതാവ് ഒരു പരിശുദ്ധ ഭഗവത് ഭക്തനായിരുന്നു. അതിനാൽ എനിക്ക് 4-5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു ജോഡി ശ്രീരാധാകൃഷ്ണ മൂർത്തികൾ തന്നു. ഞാൻ സഹോദരിയോടൊപ്പം കളിയായ രീതിയിൽ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് പതിവാക്കിയിരുന്നു. മാത്രമല്ല അടുത്തുള്ള രാധാഗോവിന്ദ ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങൾ അനുകരിക്കുന്നതും ഞാൻ പതിവാക്കിയിരുന്നു. സമീപത്തുള്ള ഈ ക്ഷേത്രം സ്ഥിരമായി സന്ദർശിക്കുകയും അവിടെ നിർവഹിച്ചിരുന്ന അനുഷ്ഠാനങ്ങളെല്ലാം എന്റെ കളിക്കുന്ന വിഗ്രഹത്തിൽ അനുകരിക്കുകയും ചെയ്യുന്നത് വഴി ഭഗവാനോടൊരു സ്വാഭാവിക ഇഷ്ടം എന്നിൽ വളർന്നു വന്നു. എന്റെ പിതാവ് എന്റെ സ്ഥാനത്തിന് അനുയോജ്യമായ എല്ലാ അനുഷ്ഠാനങ്ങളും ആചരിക്കുന്നത് പതിവായിരുന്നു. പിന്നീട് ഈ പ്രവർത്തനങ്ങളൊക്കെയും സ്കൂളുകളിലെയും കോളേജുകളിലെയും എന്റെ സംസർഗ നിമിത്തം താൽക്കാലികമായി നിർത്തപ്പെടുകയും അപ്രകാരം ഞാൻ പൂർണ്ണമായും ആ ശീലങ്ങളിൽ നിന്ന് അകലാൻ ഇടയാവുകയും ചെയ്തു. എന്നാൽ യൗവനത്തിൽ എന്റെ ആത്മീയ ഗുരുവായ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി അവർകളെ കണ്ടുമുട്ടിയപ്പോൾ
വീണ്ടും ഞാൻ എന്റെ പഴയ ശീലം പുനരുജ്ജീവിപ്പിച്ചു. കുട്ടിക്കാലത്ത് കളിക്കാൻ ഉപയോഗിച്ച അതേ വിഗ്രഹങ്ങൾ ഞാൻ തന്നെ ഉചിതമായ നിയമങ്ങളോടെയുള്ള എന്റെ ആരാധനാമൂർത്തികളായി തീർന്നു. ഞാൻ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നത് വരെ ഇത് തുടർന്നു പോന്നു. മഹാമനസ്കനായ എന്റെ പിതാവ് ഏർപ്പെടുത്തി തന്ന ആ ആദ്യ ധാരണയിൽ ഞാൻ സന്തുഷ്ടനാണ്. അതാണ് പിൽക്കാലത്തെ ദിവ്യപൂജനായ എന്റെ ആത്മീയ ഗുരുവിനാൽ കർമ്മവൽക്കരിക്കപ്പെട്ട ഭക്തിയുടെ സേവനമായി വികസിപ്പിക്കപ്പെട്ടത്. അത്തരം ദൈവിക ബന്ധത്തിന്റെ ധാരണകൾ നിശ്ചയമായും കൗമാരം മുതൽക്ക് തന്നെ സമ്പുഷ്ടമാക്കേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം മറ്റു ജീവരാശികളെ പോലെ താൽക്കാലികമെങ്കിലും വളരെ അമൂല്യമായ മനുഷ്യജന്മത്താലുള്ള പ്രയോജനം ഒരാൾ നഷ്ടപ്പെടുത്തുകയാണെന്നും പ്രഹ്ലാദ് മഹാരാജാവ് ഉപദേശിച്ചിരിക്കുന്നു. ഇവിടെ സാമ്പിൾ പറഞ്ഞിരിക്കുന്ന ആരെ കുറിച്ചാണ്? സ്വന്തം അനുഭവത്തെ കുറിച്ചാണ് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു ജന്മമെടുത്തത്. അച്ഛനമ്മയും നമ്മൾ പറഞ്ഞു ഭക്തന്മാരായിരുന്നു, വൈഷ്ണവ ഭക്തന്മാർ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും മാതാപിതാക്കൾ എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് കളിക്കാൻ വേണ്ടി 4-5 പ്രായമുള്ള സമയത്ത് അദ്ദേഹത്തിന് ഒരു ജോഡി രാധാകൃഷ്ണന്റെ വിഗ്രഹങ്ങൾ മേടിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ കളിക്കുന്നതും എന്തായിരുന്നു? വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന കളിയായ രീതിയിൽ വിഗ്രഹങ്ങൾ ആരാധിക്കുക. അപ്പൊ അതൊരു ശീലമായിട്ട് മാറി. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു? ഭഗവാനോട് സ്വാഭാവികമായിട്ടൊരു ഇഷ്ടം വളർന്നു വരാണ് ചെയ്തത്. അങ്ങനെ പിന്നെ അതിനുശേഷം കോളേജിലും ഒക്കെ പോയി തുടങ്ങിയപ്പോ സ്വാഭാവികമായിട്ട് പഠിക്കുന്നതിലേക്ക് തിരിഞ്ഞു. അത് അവിടെ താൽക്കാലികമായിട്ട് നിർത്തിപ്പെട്ടു. പക്ഷെ പിന്നീട് തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ കണ്ടുമുട്ടിയ ശേഷം ഈ ശീലം വീണ്ടും തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിഗ്രഹങ്ങൾ തന്നെ നിയമങ്ങളോട് കൂടി ആരാധനാമൂർത്തിയാക്കി മാറ്റുകയും പിന്നീട് സന്യാസമൊക്കെ സ്വീകരിച്ച് കുടുംബം ഉപേക്ഷിച്ചതിന് ശേഷമാണ് അതൊക്കെ അതുവരെ തുടർന്നു പോകുന്നത് പറയുന്നത്. പിന്നെ പിതാവ് ഏർപ്പെടുത്തിയിട്ടുള്ള ആ ധാരണയിൽ തന്നെയാണ് സന്തുഷ്ടനാണ് അദ്ദേഹം. കാരണം പിൽക്കാലത്ത് ആത്മീയ ഗുരുവിനാൽ ക്രമവൽക്കരിക്കപ്പെട്ട ആ ഭക്തിയുടെ സേവനമായി വികസിപ്പിക്കപ്പെട്ടതും എന്തുകൊണ്ടാണ്? ഈ കിട്ടിയൊരു ശിക്ഷണത്തിലൂടെയാണ് അദ്ദേഹത്തിന് അതൊക്കെ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? കൗമാരം മുതൽക്ക് തന്നെ സമ്പുഷ്ടമാക്കേണ്ടതാണ് ഈ ബന്ധം. ഭഗവാനുമായിട്ടുള്ള ധാരണകൾ നിശ്ചയമായും ഉണ്ടാക്കേണ്ടതും അല്ലാത്ത പക്ഷം മറ്റുള്ള ജീവാത്മാക്കളെ പോലെ താൽക്കാലികമാണെങ്കിലും അവർ വളരെ അമൂല്യമായിട്ടുള്ള മനുഷ്യജന്മത്തിന്റെ പ്രയോജനം നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്നാണ് പ്രഹ്ലാദ് മഹാരാജാവിടെ ഉപദേശിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, नित्याय गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സന്തോഷമായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നലെ മംഗളാരതിയിൽ നമ്മളെ കുറച്ചും കൂടി പേര് കയറി തുടങ്ങിയെന്ന് വിചാരിക്കും അല്ലെ? ഇന്ന് വീണ്ടും നമ്മൾ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാളെ അങ്ങനെ തന്നെ ആവണേ. ഇന്നറിയില്ല എങ്ങനെയാണ്. അതെ, ഇന്നലെ നമ്മളാ കൂടുതൽ മലയാളം. കൂടുതലൊന്നുമില്ല, ഒരു 10 പേരെ കൂടിയിട്ടുള്ളൂ. 10 പേരെ കൂടിയിട്ടുള്ളൂ. 209 പേര്, നമ്മുടെ 215 പേര്. അത്ര ഉള്ള വ്യത്യാസം, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എന്നാലും സന്തോഷം, കാരണം കയറി തുടങ്ങിയല്ലോ തിരിച്ചെല്ലാവരും. അത് ഇന്നലെ ഭാഗവതത്തിൽ ഒരു മെസ്സേജ് ഇട്ടപ്പോ ഇന്ന് ഇതിലും കയറിയിട്ടുണ്ട് എല്ലാവരും. അപ്പൊ കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്ന ഒരു തള്ള ആവശ്യമാണ് അടയ്ക്കുന്നത് അല്ലേ? പുതിയതായിട്ട്